എല്ലാവർക്കും ദിശ അക്കാഡമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് റെയിൽവേയുടെ സീരീസിൻ്റെ നെക്സ്റ്റ് ടോപ്പിക്കാണ്. അപ്പോൾ PYQയിൽ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് ഓർഡറിംഗ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഓക്കെ, നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പൊതുവെയുള്ള റെയിൽവേ എക്സാമുകളിലൊക്കെ നമുക്ക് ഓർഡറിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ, റാങ്കിങ് ആൻഡ് ഓർഡറിംഗ് എന്നാണ് ടോപ്പിക്കിൻ്റെ പേര് നമ്മൾ പറയുന്നെങ്കിലും ഓർഡറിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ ആണ് കൂടുതലും ചോദിക്കുക. റാങ്കിൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, പക്ഷേ കൂടുതൽ നമുക്ക് ചോദിക്കുന്നത് ഓർഡറിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. വെയിറ്റേജ് കൂടുതൽ വരുന്ന ഓർഡറിംഗ് എന്നൊരു ഏരിയ ആണ്. അപ്പോൾ ആ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഓർഡറിൻ്റെ ക്വസ്റ്റ്യൻ ഒക്കെ നിങ്ങൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. ബേസിക് ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അത്യാവശ്യം സിമ്പിളായിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഓർഡറിംഗ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് ഡിഫറൻ്റ് ആയിട്ട് വരത്തില്ല. അത്യാവശ്യം നമുക്ക് ഒരു റെയിൽവേ എക്സാമിൻ്റെ ക്വസ്റ്റൻ ഒക്കെ സിമ്പിളായിട്ട് ചെയ്ത് പോകാൻ സാധിക്കും. അപ്പോൾ അവിടെ വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 3-4 പേരെ അല്ലെങ്കിൽ ഒരു 4-5 പേരെ അവരുടെ ഹൈറ്റിൻ്റെയോ വെയിറ്റിൻ്റെയോ അല്ലെങ്കിൽ മാർക്കിൻ്റെയോ ഒക്കെ ബേസിൽ ഓർഡർ ചെയ്യണം അല്ലേ. ഓർഡർ ചെയ്ത് അവർ ഇരുത്തിയിട്ട് അതിനകത്ത് നിന്നും ഏറ്റവും വലുതാരാണ് അല്ലെങ്കിൽ ഏറ്റവും ചെറുതാരാണ് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന ഒരു മോഡൽ ക്വസ്റ്റ്യൻ ചോദിക്കും. ആ ഒരു കൺസെപ്റ്റ് അതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആദ്യം തന്നെ ഇപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ കിടക്കുന്നത്: രമ ഈസ് ടോളർ ദാൻ ഗീത, വിമല ഈസ് ടോളർ ദാൻ രമ ബട്ട് ഷോർട്ടർ ദാൻ മീനു, ബിന്ദു ഈസ് ടോളർ ദാൻ ഗീത ബട്ട് ഷോർട്ടർ ദാൻ രമ. ഹൂ എമംഗ് ദ ഗിവൺ പീപ്പിൾ ഈസ് ദ ഷോർട്ടസ്റ്റ്? ഓക്കെ, അപ്പം ഓർഡറിലായി കഴിഞ്ഞാൽ ചെറുതാരെന്ന് ചോദിക്കാം, വലുതാരെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ 2 പേർക്കിടയിൽ ഹൈറ്റ് വരുന്ന ആരെന്ന് ചോദിക്കാം. അങ്ങനെ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പോൾ നമ്മളൊന്ന് ഓർഡറിലാക്കുക, ഇവരൊന്ന് ഓർഡറിലാക്കുക. അപ്പോൾ ഞാൻ സാധാരണ പറയുന്ന പോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്യാം, എന്നിട്ട് ആ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക. അത്യാവശ്യം എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്, പെട്ടെന്ന് തന്നെ ചെയ്ത് പോകാൻ പറ്റും. നിങ്ങൾക്ക് ചെയ്ത് നോക്കിയിട്ട് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് വരാൻ വേണ്ടി നോക്കുക. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ആ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇപ്പോൾ എത്ര പേരെന്ന് എനിക്ക് പറഞ്ഞിട്ട് അതിന് തൽക്കാലം ഞാൻ ആ ഡേറ്റ വെച്ച് തന്നെ തുടങ്ങുവാണ്. രമ ഈസ് ടോളർ ദാൻ ഗീത എന്നാണ് ആദ്യം പറയുന്നത് അല്ലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യാണ്, രമ ഈസ് ടോളർ ദാൻ ഗീത. ഓക്കെ, ഫസ്റ്റ് ആയിട്ട് ഞാൻ പൊതുവേ നമ്മൾ ചെയ്യുമ്പോൾ എത്ര പേരെന്ന് പറയുമ്പോൾ 5 പേരാണ് 6 പേരാണെന്ന് ആദ്യമേ പറയുകയാണെങ്കിൽ ജസ്റ്റ് ഞാൻ ഓർഡർ ഞാൻ ആദ്യമേ പൊസിഷൻ വരച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആക്ച്വലി പറഞ്ഞിട്ടില്ല സ്റ്റാർട്ടിങ്, അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ സ്റ്റാർട്ട് ചെയ്യണം, ഡേറ്റ വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അടുത്ത വിമല ഈസ് ടോളർ ദാൻ രമ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രമയേക്കാൾ വലുതാണ് ആരെന്ന് പറയുന്നത് വിമല എന്ന് പറയുന്നത്. ടോളറാണ്, വലുത്, ഹൈറ്റ് കൂടിയ ആളാണ്. ബട്ട് ഷോർട്ടർ ദാൻ മീനു എന്ന് പറയുന്നുണ്ട്. ബട്ട് ഷോർട്ടർ ദാൻ മീനു ആണ്. നമ്മൾ ബട്ടും ഹൂം വിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഈ ബട്ട് വരുന്ന ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഫസ്റ്റ് പേഴ്സണെയാണ്, വിമലയാണ് ഉദ്ദേശിക്കുന്നത്. വിമല ഈസ് ഷോർട്ടർ ദാൻ മീനു എന്നാണ് പറയുന്നത്. വിമല മീനുവിനേക്കാൾ ചെറുതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് അവിടെ നമുക്ക് പ്ലേസ് ചെയ്യാം. അപ്പോൾ ആ ഒരു 4 പേര് തമ്മിൽ ഒരു ഓർഡർ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അടുത്ത ബിന്ദു ഈസ് ടോളർ ദാൻ ഗീത ബട്ട് ഷോർട്ടർ ദാൻ രമ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്ദു എന്ന് പറയുന്നത് ഗീതയേക്കാൾ വരുന്നത്. അപ്പം ഈ ബിന്ദു ഈസ് ടോളർ ദാൻ ഗീത എന്ന് മാത്രം പറയുന്ന സമയത്ത് ഗീതയേക്കാൾ മുൻപിലോട്ട് എവിടെ വേണമെങ്കിലും ബിന്ദു വരാം ആക്ച്വലി. പക്ഷേ ബട്ട് ഷോർട്ടർ ദാൻ രമ എന്ന് പറയുന്നുണ്ട്. രമയ്ക്കും ഗീതയ്ക്കും ഇടയിലായിരിക്കും എന്ത് ചെയ്യാം, ബിന്ദു വരാം. അപ്പോൾ നമ്മൾ ആ ഓർഡർ നമ്മൾ ഒന്നുകൂടെ എടുത്ത് ചെയ്യുവാണെങ്കിൽ മീനു, വിമല, രമ, പിന്നെ ബിന്ദു, അത് കഴിഞ്ഞിട്ട് ഗീത, ഇങ്ങനെ ആയിരിക്കും വരിക അല്ലേ. അത്രയും ഇപ്പോൾ ഈ ഓർഡറിങ് കഴിഞ്ഞ് കഴിഞ്ഞു. നമുക്ക് ഡേറ്റാസ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഡേറ്റാസ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഇപ്പം 1, 2, 3, 4, 5 പേര്, 5 പേരാണ്. 5 പേര് ഓർഡറിലാക്കാനായിരുന്നു ക്വസ്റ്റിനിൽ. നമ്മൾ ഓർഡറിലാക്കി. ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഹൂ എമംഗ് ദ ഗിവൺ പീപ്പിൾ ഈസ് ദ ഷോർട്ടസ്റ്റ്? തന്നിരിക്കുന്നതിൽ ആരാണ് ഏറ്റവും ചെറുത്? അപ്പോൾ ഏറ്റവും ചെറുതായിരുന്നു വെച്ചാൽ ഇവിടെ ആരാണ്? ഗീതയാണ്. അപ്പോൾ നമ്മുടെ ആൻസർ എന്തായിരിക്കും? ഗീതയായിരിക്കും. ഓക്കെ, ജസ്റ്റ് ആ ഡേറ്റ വായിച്ച് നിങ്ങൾ ഓർഡറിലാക്കുക എന്നുള്ള കൺസെപ്റ്റാണ് അവിടെ ചെയ്യുന്നത്. ഓർഡറിലായി കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും വലുതായിരുന്നോ ചെറുതായിരുന്നോ ഒക്കെ ഏതെങ്കിലും പൊസിഷനിൽ വരുന്ന ആളായിരുന്നോ അല്ലെങ്കിൽ ഇന്ന ആളുടെ പൊസിഷൻ എന്താണെന്നൊക്കെ പറഞ്ഞ് സബ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കാം. സാധാരണ ഇതിൽ 1 മാർക്കിനെ ക്വസ്റ്റ്യൻ ഇടാൻ ചോദിക്കുക. ചിലപ്പോൾ 1ഉം 2ഉം ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതിയിലൊക്കെ വന്നിട്ടുണ്ട് എക്സാമിന്. ഇനി നമുക്ക് നോക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ് നമ്മൾ. ഓക്കെ, നോക്കിയേ എങ്ങനെ വന്നിരിക്കുന്നത്? റീഡ് ദ ഫോളോവിങ് സെറ്റ് ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ആൻസർ ദ ക്വസ്റ്റ്യൻ ബിലോ. ഓക്കെ, ഒരു 3 ഡേറ്റാസ് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഇപ്പോൾ എത്ര പേരെന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഡേറ്റ വായിക്കുന്ന അനുസരിച്ച് അങ്ങ് തുടങ്ങുവാണ്. എന്നിട്ട് ഹൂ ഈസ് യങ്ങസ്റ്റ് ഓഫ് ആളെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഏറ്റവും ചെറുത് ഏനാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഏജിൻ്റെ ബേസിലാണ് അല്ലേ, വയസ്സിൻ്റെ ബേസിലാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം. രേഖ ഈസ് യങ്ങർ ടു സുമിത എന്ന് പറയുന്നുണ്ട്. സുമിതയ്ക്ക് യങ്ങറാണ് രേഖ, അല്ലെങ്കിൽ സുമിതയേക്കാൾ യങ്ങറാണ് രേഖ. അപ്പോൾ സുമിതയ്ക്ക് ശേഷമായിരിക്കും രേഖ വരിക, പുറകിലോട്ടായിരിക്കും രേഖ. സുമിതയായിരിക്കും ഏജ് കൂടിയാൽ അല്ലേ. രേഖ ഈസ് യങ്ങർ ടു സുമിത ബട്ട് എൽഡർ ദാൻ റീന എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതായത് രേഖ എന്ന് പറയുന്നത്, അപ്പോൾ ഞാൻ രേഖ റീനയുള്ള സ്ഥിതിക്ക് ഞാൻ ഫുള്ളായിട്ട് കൊടുക്കാൻ പോവുകയാണ്. അല്ലെങ്കിൽ 6 മാത്രം കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ 2ഉം 6 വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കത് കൺഫ്യൂഷൻ ആവാൻ പാടില്ല. അപ്പോൾ ബട്ട് എൽഡർ ദാൻ റീന എന്ന് വെച്ചാൽ ഈ ബട്ട് ഉദ്ദേശിക്കുന്ന ആരെയാണ്? രേഖയാണ് അല്ലേ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ചിലപ്പോൾ ഇങ്ങനെ പറയും രേഖ ഈസ് യങ്ങർ ടു സുമിത ഹൂ ഈസ് എൽഡർ ദാൻ റീന എന്നൊക്കെ പറയാറുണ്ട്. ഹൂ വന്നു കഴിഞ്ഞാൽ അത് സുമിതയായിരിക്കും ഉദ്ദേശിക്കുക. ഇത് ബട്ട് അല്ലെങ്കിൽ ഇവിടെ ആൻഡ് വരുവാണെങ്കിൽ അത് രേഖയാണ് ഉദ്ദേശിക്കുന്നത്, ഫസ്റ്റ് ആളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രേഖ എന്ന് പറയുന്ന ആൾ എന്താണ്? എൽഡർ ദാൻ റീന, റീനയേക്കാൾ ഏജ് കൂടിയ ആളാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആയിരിക്കും അവരുടെ ഓർഡർ വരിക. ആ ഒരൊറ്റ ഡേറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരിക്കും വരാം. ഓക്കെ, അടുത്ത റീന ഈസ് എൽഡർ ദാൻ ഗായത്രി. ഓക്കെ, ഗായത്രി. ഓക്കെ, റീന ഈസ് എൽഡർ ദാൻ ഗായത്രി എന്നുണ്ട്. റീന ഗായത്രിയേക്കാൾ വലുതാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഗായത്രിയേക്കാൾ വലുതാണ്
അപ്പം റീനേക്കാൾ പുറകിലോട്ടായിരിക്കും ഗായത്രി വരിക. അടുത്ത ഷർമിള ഈസ് എൽഡർ ടു റീന എന്ന് പറയുന്നുണ്ട്. റീനേക്കാൾ എൽഡർ ആണ് ഷർമിള എന്ന് പറയുന്നത്. ഇപ്പം നേരത്തെ സുമിത ആയിരുന്നു, ജസ്റ്റ് ഇവിടെ സുമിത എന്ന് കൊടുക്കുവാണ്, എസ് യു എന്ന് കൊടുക്കാം. ഷർമിള ഈസ് എൽഡർ ടു റീന ബട്ട് യങ്ങർ ടു രേഖ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേഖയേക്കാൾ ചെറുതുമാണ് റീനയേക്കാൾ വലുതുമാണ് ആരെന്ന് പറയുന്നത് ഷർമിള എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതാ ആ ഒരു ഓർഡർ ഇങ്ങനെ വരും അല്ലേ. സുമിത, അത് കഴിഞ്ഞിട്ട് രേഖ, അത് കഴിഞ്ഞിട്ട് ആര് വരും ഷർമിള വരും അല്ലേ. അത് കഴിഞ്ഞിട്ട് റീന വരും, അത് കഴിഞ്ഞിട്ട് ഗായത്രി വരും. ഓക്കെ, അപ്പോൾ ഈ 5 പേരെ ഓർഡറിലാക്കാനാണ് ഇങ്ങനെ ആയിരിക്കും ആ ഓർഡറിങ് വരിക. ഓക്കെ, കഴിഞ്ഞു. ഇനി ക്വസ്റ്റ്യൻ എന്താ ചോദിക്കുന്നത്, ഹൂ ഈസ് ദ യങ്ങസ്റ്റ് ഓഫ് ഓൾ എന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിക്കുന്നത്. നമുക്കറിയാം ഇത് ഓർഡറിലായി കഴിഞ്ഞാൽ ഏറ്റവും വലുത് സുമിതയും ഏറ്റവും ചെറുതാരാണ് ഗായത്രിയുമാണ്. നമ്മുടെ ആൻസർ അവിടെ എന്തായിരിക്കും ഗായത്രി ആയിരിക്കും. ഓക്കെ, നമുക്ക് ഈസി ആയിട്ട് ചെയ്തു പോകാൻ പറ്റുന്ന ടോപ്പിക്കാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇതായിട്ട് വായിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഓർഡറിലാക്കി എടുക്കാൻ പറ്റും. ഓർഡറിലായി കഴിഞ്ഞാൽ നമുക്ക് എന്തായി ആൻസർ ആയി കഴിഞ്ഞു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ എത്ര പേരെന്ന് പറഞ്ഞിട്ടില്ല. ഹൂ ഈസ് ദ ഷോർട്ടസ്റ്റ് ഓഫ് ആൾ തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഏറ്റവും ചെറിയ ആൾ തന്നെ കണ്ടിരിക്കാൻ ചോദിക്കുന്നത്. നമുക്ക് ചെയ്ത് നോക്കാം, നേരത്തെ ചെയ്ത പോലെ. നിങ്ങൾ എസ് ഒന്ന് പോസ്റ്റ് ചെയ്ത് ചെയ്യുക, നിങ്ങളായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, എളുപ്പമാണ്. ഇവിടെ ഇപ്പം ഹൈറ്റിന്റെ ബേസിലാണ് പറയുന്നത് അല്ലേ. യോഗേഷ് ഈസ് ടോളർ ദാൻ അൽപേഷ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ യോഗേഷ് ഈസ് ടോളർ ദാൻ അൽപേഷ് ബട്ട് ഷോർട്ടർ ദാൻ ധർമ്മേഷ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ബട്ട് ഉദ്ദേശിക്കുന്ന ആരെയാണ്, യോഗേഷിനെയാണ്. അപ്പോൾ ധർമ്മേഷിനേക്കാൾ ഹൈറ്റ് കുറവാണ് യോഗേഷിന് എന്നാണ് പറയുന്നത്. യോഗേഷ് ഈസ് ടോളർ ദാൻ അൽപേഷ് ബട്ട് ഷോർട്ടർ ദാൻ ധർമ്മേഷ്. അടുത്ത സുരേഷ് ഈസ് ഷോർട്ടർ ദാൻ രാജേഷ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ആക്ച്വലി ഇവരുമായിട്ട് ബന്ധപ്പെട്ട ആരുമല്ല പറയുന്നത്. സുരേഷ് രാജേഷിനേക്കാൾ ചെറുതാണ് പറയുന്നത്. അപ്പോൾ ഞാൻ തൽക്കാലം ഇങ്ങോട്ട് നോട്ട് ചെയ്യണം. രാജേഷിനേക്കാൾ ചെറുതാണ് സുരേഷ്. അത് കഴിഞ്ഞിട്ട് അവർ പറയുന്നത് ഹരീഷ് ഈസ് നോട്ട് ആസ് ടാൾ ആസ് അൽപേഷ് എന്ന് പറയുന്നുണ്ട്. ഈ ഹരീഷ് ഈസ് നോട്ട് ആസ് ടാൾ ആസ് അൽപേഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരീഷ് എന്ന് പറയുന്ന ആൾ അൽപേഷിന്റെ അത്രയും ഹൈറ്റ് ഉള്ള ആളല്ല. അപ്പം അൽപേഷിനേക്കാൾ ഹൈറ്റ് കുറഞ്ഞ ആളാണെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം അൽപേഷിന്റെ പുറകിലായിരിക്കും ആര് വരിക, ഹരീഷ് വരിക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഹരീഷ് ഈസ് നോട്ട് ആസ് ടാൾ ആസ് അൽപേഷ്, അൽപേഷിന്റെ അത്രയും ടോൾ അല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഹരീഷ് ഫ്രണ്ടിലായിരിക്കും. അടുത്ത രമേഷ് ഈസ് ടോളർ ദാൻ ധർമ്മേഷ് ബട്ട് ഷോർട്ടർ ദാൻ സുരേഷ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, രമേഷ് എന്ന ആള് ഈസ് ടോളർ ദാൻ ധർമ്മേഷ് എന്ന് പറയുന്നത്. ഇവിടെ ഓൾറെഡി നമ്മൾ 6 എഴുതിയിട്ടുണ്ട്, അത് രാജേഷ് ആണ്. ഇവിടെ RIJ കൊടുക്കാം. ഓക്കെ, അടുത്ത രമേഷിനെ കുറിച്ചാണ് പറയുന്നത്. ശ്രദ്ധിക്കുക, രമേഷ് ഈസ് ടോളർ ദാൻ ധർമ്മേഷ് എന്ന് പറയുന്നുണ്ട്. ഇപ്പം രമേഷ് ധർമ്മേഷിനേക്കാൾ ടോളർ ആണ്. അപ്പം ഇതിന് ഫ്രണ്ടിലായിരിക്കും ആര് വരിക, രമേഷ് വരിക അല്ലേ. ബട്ട് ഷോർട്ടർ ദാൻ സുരേഷ് എന്ന് പറയുന്നുണ്ട്. സുരേഷിനേക്കാൾ ചെറുതാണ് ആരെന്ന് പറയുന്നത്, ഈ പറയുന്ന രമേഷ് എന്ന് പറയുന്ന ആൾ. അപ്പം ഉറപ്പായിട്ട് എന്താ, ഇത് സുരേഷ് ആണ് നമുക്കറിയാം. അപ്പോൾ ഇതിനേക്കാൾ ചെറുതാണ് രമേഷ്. അപ്പോൾ നമുക്ക് ആക്ച്വലി ഈ ഒരു മൊത്തം ഈ സംഭവത്തിൽ നമുക്ക് ഇങ്ങോട്ട് ഇറക്കി വെക്കാൻ പറ്റും അല്ലേ. കാരണം രാജേഷിനേക്കാൾ ചെറുതാണ് സുരേഷ്, സുരേഷിനേക്കാൾ ചെറുതാണ് രമേഷ്, പിന്നെ രമേഷിന്റെ പുറകിൽ ധർമ്മേഷ്, യോഗേഷ്, അൽപേഷ്, അത് കഴിഞ്ഞിട്ട് ഹരീഷ്. ഓക്കെ, ഒരു 7 പേരുണ്ട്. 7 പേര് ഓർഡറിലായി കഴിഞ്ഞു ഡേറ്റ വായിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ. ഇനി ക്വസ്റ്റ്യൻ ഹൂ ഈസ് ദ ഷോർട്ടസ്റ്റ് ഓഫ് ആൾ ആണ്. ഏറ്റവും ചെറുത് ഇവിടെ ആരാണ്, ഹരീഷ് ആണ് അല്ലേ. നമ്മുടെ ആൻസർ ഇവിടെ എന്തായിരിക്കും, ഹരീഷ് എന്നായിരിക്കും. കണ്ടോ, ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഓർഡറിംഗ് എന്ന് പറയുന്നത്. ഒരു ബേസിക് ക്ലാസ് ഇരുന്നിട്ടില്ലാത്ത ഒരാൾക്ക് പോലും ഈ ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ ഇതിങ്ങനെ ചെയ്യണമെന്നൊരായിട്ട്. ചിലർ ചെയ്യുന്ന ഇങ്ങനെയൊന്നും അല്ല, ചിലർ ചെയ്യുന്നത് ചിലപ്പം എ ബിനേക്കാൾ വരുന്ന പറയുമ്പം ഇങ്ങനെ എക്ക് ഒരു വലിയ ലൈനും ബിക്ക് ഒരു ചെറിയ ലൈനൊക്കെ വരച്ച് ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. എ ബിയേക്കാൾ വരുന്ന പറയുമ്പം എ മുകളിലും ബി താഴെ എഴുതിയിട്ട് വലുതും ചെറുതിലേക്ക് താഴേക്ക് എഴുതുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ എഴുതുന്നവരുണ്ട്. ഇപ്പം ഞാനൊരു ഓർഡറിൽ ഇങ്ങനെ ഓർഡറിലാക്കുന്നത് വലുതും ചെറുതിലേക്ക് ഓർഡറിലാക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണോ എഴുതുന്നത് ആ രീതിയിൽ തന്നെ ചെയ്താൽ മതി, പ്രശ്നമൊന്നുമില്ല. ചെറിയ കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, സെയിം ക്വസ്റ്റ്യൻ ആണ് അല്ലേ, സെയിം ക്വസ്റ്റ്യൻ. അപ്പം സെയിം ക്വസ്റ്റ്യന് എന്താണ്, നമുക്ക് ഒന്നിലധികം ക്വസ്റ്റ്യൻസ് ചോദിക്കും, സബ് ക്വസ്റ്റ്യൻസ്. അതാണ് നേരത്തെ പറഞ്ഞത്, 1 മാർക്കിനാണ് സാധാരണ ഓർഡറിൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കുക. പക്ഷേ സെയിം ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് 2 or 3 സബ് ക്വസ്റ്റ്യൻ വരുന്ന രീതിയിൽ ചോദിക്കാം. ഇവിടെ 2ാമതൊരു ക്വസ്റ്റ്യൻ കിടപ്പുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഓർഡർ എനിക്ക് ഓർമ്മ വെച്ച് എഴുതുകയാണെങ്കിൽ നമുക്ക് തന്നെ നേരത്തെ ഇങ്ങനെയായിരുന്നു, സുരേഷ് ഓക്കെ, രാജേഷ്, അത് കഴിഞ്ഞിട്ട് സുരേഷ്, അത് കഴിഞ്ഞിട്ട് രമേഷ്, അത് കഴിഞ്ഞിട്ട് ധർമ്മേഷ്, അത് കഴിഞ്ഞിട്ട് യോഗേഷ്, അത് കഴിഞ്ഞിട്ട് അൽപേഷ്, അത് കഴിഞ്ഞിട്ട് ഹരീഷ്, ഇങ്ങനെ ആയിരുന്നു അല്ലേ. നേരത്തെ കിട്ടിയ ഓർഡർ ഇതാണ് അല്ലേ. അപ്പോൾ ഇവിടെ ചോദിക്കുന്നത് ഹൈറ്റ് വൈസ് ഹൂ ഈസ് ഇൻ ദ മിഡിൽ എന്നാണ് ചോദിക്കുന്നത്. മിഡിൽ ആയിരുന്നു. അപ്പോൾ 7 പേരാകുമ്പോൾ 4ാമതിരിക്കുന്ന ആളായിരിക്കും മിഡിൽ അല്ലേ. ഇവിടെ നിന്ന് അവിടെ നിന്ന് നോക്കുമ്പോൾ 4ാമതിരിക്കുന്ന ആളായിരിക്കും സെൻട്രലിൽ വരുന്ന ആൾ, കാരണം 7 പേരാണ്. അപ്പോൾ അതാരാണ്, ധർമ്മേഷ് ആണ്. ഓക്കെ, നമ്മുടെ ആൻസർ ധർമ്മേഷ് എന്ന് വരും. ഓക്കെ, ഓർഡറിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആക്കി, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വരയ്ക്കാതെ. നമ്മൾ ഓൾറെഡി ചെയ്തതാണ് ഡേറ്റ്. അപ്പോൾ നിങ്ങളത് ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അതിൽ നിന്നും ഹൂ ഈസ് ഇൻ ദ മിഡിൽ ചോദിക്കുമ്പോൾ നമുക്ക് എന്താണ് ആൻസർ അവിടെ പറയാൻ സാധിക്കും. ഓക്കെ, സബ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓക്കെ, ഇത് വേറെ ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ സബ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പോൾ ഒരു മാർക്കിന് സിംഗിൾ മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ചോദിക്കാം. ചിലപ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് എന്താണ് സബ് ക്വസ്റ്റ്യൻസ് വരുന്ന രീതിയിൽ നമുക്ക് എന്താണ് 1-2 ക്വസ്റ്റ്യൻ വരുന്ന രീതിയിലൊക്കെ ചില സമയത്ത് ചോദിച്ച് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന സബ് ക്വസ്റ്റ്യൻസ് വരുന്ന മോഡലൊക്കെ കൂടുതലും നമ്മൾ ഈ നമ്മുടെ എന്താ റെയിൽവേ എക്സാമിനെ കാണാറ്. ഇപ്പോൾ SSC എക്സാം ഒക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ 1-2 മാർക്കിന് സബ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ല. ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് 1-2-3 ക്വസ്റ്റ്യൻ അങ്ങനെ ചോദിക്കുന്ന രീതി ചോദിക്കാറില്ല. പൊതുവേ നമുക്ക് വരുന്നത് ഒരൊറ്റ ക്വസ്റ്റ്യൻ എന്ന രീതിയിൽ മാത്രമേ ചോദിക്കാറുള്ളൂ. പക്ഷേ ഇവിടെ വരുന്ന സമയത്ത് 2-3 ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഈ ക്വസ്റ്റ്യൻ ഓർഡറിൽ മാത്രമല്ല, നമുക്ക് സീറ്റിംഗ് അറേഞ്ച്മെന്റ് ടോപ്പിക് ഉണ്ട്, അതിൽ നമുക്ക് ഇതുപോലെ വരാറുണ്ട്. അതല്ലാണ്ട് നമ്മുടെ ഡേറ്റ സഫിഷ്യൻസി പോലത്തെ ടോപ്പിക്കിൽ വരാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മാത്സിൽ റിലേറ്റഡ് ടോപ്പിക്സിൽ നമുക്ക് ഇതുപോലെ 2 ക്വസ്റ്റ്യൻ 3 ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിൽ നമുക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസിലൊക്കെ 2-3 സബ് ക്വസ്റ്റ്യൻ വരുന്നതിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന എക്സാംസ് റെയിൽവേ എക്സാമിനാണ്. ഓക്കെ, SSC എക്സാമിന് ചോദിക്കാറില്ല അങ്ങനെ അധികം. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ സെയിം നമുക്ക് കുറച്ച് ഡേറ്റാസ് തന്നിട്ടുണ്ട്, ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കാം. ഇവിടെ പറയുന്നത് ഗോവിന്ദ് ഈസ് ഷോർട്ടർ ദാൻ ആശിഷ് ബട്ട് ടോളർ ദാൻ കമൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഡേറ്റ ഗോവിന്ദ് ഈസ് ഷോർട്ടർ ദാൻ ആശിഷ്. ഓക്കെ, ആശിഷിനേക്കാൾ ചെറുതാണ് ഗോവിന്ദ്. ബട്ട് ടോളർ ദാൻ കമൽ എന്ന് പറയുന്നുണ്ട്. ഗോവിന്ദ് എന്ന് പറയുന്ന ആൾ കമലിനേക്കാൾ ടോളർ ആണ്. ഓക്കെ, ഫസ്റ്റ് ഡേറ്റ് ഇതാണ്. ഗോവിന്ദ് ഈസ് ഷോർട്ടർ ദാൻ ആശിഷ് ബട്ട് ടോളർ ദാൻ കമൽ. അടുത്തത് നരൻ ഈസ് ഷോർട്ടർ ദാൻ കമൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നരൻ എന്ന് പറയുന്ന ആൾ കമലിനേക്കാൾ ചെറുതെന്ന് പറയുന്നുണ്ട്. അടുത്ത ജയന്ത് ഈസ് ടോളർ ദാൻ നരൻ എന്ന് പറയുന്നുണ്ട്. ജയന്ത് നരേനേക്കാൾ ടോളർ ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആക്ച്വലി ഞാൻ സെപ്പറേറ്റ് എഴുതുവാണേ, കാരണം ഇവിടെ നമുക്ക് എഴുതാൻ പറ്റില്ല. കാരണം ഈ ജയന്ത് ഈസ് ടോളർ ദാൻ നരൻ എന്ന് പറയുന്ന സമയത്ത് നരനേക്കാൾ ടോളർ ആയിട്ടുള്ള ഏത് പൊസിഷൻ ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റും. ഈ പറയുന്ന ജയന്തിന് നമുക്ക് എവിടെ വെക്കാമെന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല, എവിടെ വേണമെങ്കിലും വെക്കാം. തൽക്കാലം ഇങ്ങനെ കൊടുക്കുവാണ് ജയേഷ് അല്ലേ. അടുത്ത ലാസ്റ്റ് വരുന്ന ആശിഷ് ഈസ് ടോളർ ദാൻ ജയന്ത് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ജയന്താണ്, സോറി, ആശിഷ് ഈസ് ടോളർ ദാൻ ജയന്ത് എന്ന് പറയുന്നത് ആശിഷ് ജയന്തിനേക്കാൾ വലുതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓൾറെഡി ആശിഷിനെയും നരേനെയൊക്കെ അറിയാം. പക്ഷെ പ്രശ്നം നമുക്ക് ജയന്തിനെ പ്ലേസ് ചെയ്യാൻ പറ്റില്ല ഇതിനകത്തേക്ക്. കാരണം ഇവിടെ ഇപ്പോൾ 2 പേരുണ്ട്, ആരൊക്കെയാണ്, ഗോവിന്ദും കമലും ഉണ്ട്. ഇപ്പം നരേനേക്കാൾ വലുതും ആശിഷിനേക്കാൾ ചെറുതെന്ന് പറയുമ്പോൾ ജയന്തി വേണമെങ്കിൽ ഇവിടെ വരാം, ഗോവിന്ദിനേക്കാൾ വലിയ ആളാകാം. അല്ലെങ്കിൽ ഗോവിന്ദിനും കമലിനും ഇടയിൽ വരുന്ന ആളായിരിക്കും ജയന്ത്. അല്ലെങ്കിൽ നരനേക്കാൾ വലുത് ആളായിരിക്കും എന്താ പറയുന്നത്, നരനും കമലിനും ഇടയിൽ വരുന്ന ആളായിരിക്കും ജയന്ത്. ഇതിലെവിടെ വേണമെങ്കിലും വരാം, കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ആകെ നമുക്ക് ഇത്രേ അറിയത്തുള്ളൂ, ആശിഷിനേക്കാൾ ചെറുതായിരിക്കണം, നരനേക്കാൾ വലുതാണ് എന്നേ അറിയത്തുള്ളൂ. നമ്മൾ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഹു എമംഗ് ദം ഈസ് ടോളസ്റ്റ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഈ തന്നിരിക്കുന്ന ഡേറ്റയ്ക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇയാളുടെ പൊസിഷനെ അറിയാതെ ഉള്ളൂ അല്ലേ, നമ്മുടെ ജയന്തിന്റെ പൊസിഷൻ മാത്രമേ അറിയാതെ ഉള്ളൂ. ജയന്ത് ഇതിനിടയിൽ എവിടെ വേണമെങ്കിലും വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഏരിയക്കകത്ത് എവിടെ വേണമെങ്കിലും ജയന്ത് വരാമെന്നാണ് പറയുന്നത്. ആശിഷിനേക്കാൾ ചെറുതാണ്, നരനേക്കാൾ വലുതാണ്. പക്ഷേ ഇവിടെ ജയന്ത് എവിടെ വന്നാലും കുഴപ്പമില്ല, കാരണം നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്, ഹു എമംഗ് ദ ഫോളോവിങ് ഈസ് ദ ടോളസ്റ്റ് എന്നാണ് ചോദിക്കുന്നത്. ടോളസ്റ്റ് ആരെന്നേ ചോദിച്ചിട്ടുള്ളൂ. ടോളസ്റ്റ് ആരെന്ന് അറിയാൻ നമുക്ക് ഇവിടെ വേറൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഡേറ്റ വെച്ച് നോക്കുകയാണെങ്കിലും ആര് തന്നെയാണ് ഫ്രണ്ടിൽ വരിക, ആശിഷ് തന്നെയാണ് വരിക. ഓക്കെ, സോറി, ആശിഷ് തന്നെയാണ് വരുന്നത് അല്ലേ. അപ്പം നിങ്ങൾ നോക്കേണ്ടത്രേ ഉള്ളൂ, ഇവിടെ ആരാണ് എന്താ ഡേറ്റ അനുസരിച്ച് വലുതെന്നേ ചോദിച്ചുള്ളൂ. ഈ ജയന്ത് പേഴ്സൺ എവിടെ വന്നാലും ആശിഷ് തന്നെയാണ് എന്താ പറയുന്നത് ഏറ്റവും ടോളസ്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പം നമുക്ക് എന്ത് വരും, ആശിഷ് എന്ന് നമ്മുടെ ആൻസർ വരും. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് നമ്മൾ പോകുന്നത്. ഓക്കെ, ഡേറ്റ അറേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചില സമയത്ത് നമുക്ക് ഫുൾ ഡേറ്റ വെച്ച് നമുക്ക് എന്താണ് ആൻസറിലേക്ക് പോകാൻ പറ്റാറില്ല. സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുവാണ്. ആ നേരത്തെ വിളിച്ചത് എങ്ങനെയായിരുന്നു, ആശിഷ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഗോവിന്ദായിരുന്നു, അത് കഴിഞ്ഞിട്ട് കമലായിരുന്നു, അത് കഴിഞ്ഞിട്ട് നരേനായിരുന്നു, പിന്നെ ആശിഷിനും നരേനും ഇടയിൽ ആരുണ്ടായിരുന്നു, ജയന്ത് ഉണ്ടായിരുന്നു. ഓക്കെ, ഇതായിരുന്നു നമ്മുടെ ഡേറ്റാസ്. ഞാൻ നേരത്തെ സെയിം ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഞാൻ അതൊന്ന് എഴുതി വെച്ചതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ചോദിക്കുന്നത് വിച്ച് ക്യാൻ ബി ഡെഫിനറ്റ്ലി ഡെഡ്യൂസ്ഡ് ഫ്രം ദ ഡേറ്റ. നമുക്ക് തന്നിരിക്കുന്ന ഡേറ്റയ്ക്കകത്തും എന്താണ് നമുക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റുന്നതാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഇവിടെ നോക്കാം, ഡെഡ്യൂസ്ഡ് ഫ്രം ദ ക്യാൻ ബി ഡെഫിനറ്റ്ലി എന്ന് തന്നെ പറയുന്നത്. അടുത്ത നമുക്ക് കമൽ ഈസ് ഷോർട്ടർ ദാൻ ഗോവിന്ദ്. കമൽ ഈസ് ഷോർട്ടർ ദാൻ ഗോവിന്ദ്, അത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഓൾറെഡി ഡേറ്റയ്ക്കകത്ത് തന്നെ പറയുന്നൊരു കാര്യമാണ് ഗോവിന്ദ് ഈസ് ഷോർട്ടർ ദാൻ ആശിഷ് ബട്ട് ടോളർ ദാൻ കമൽ എന്ന് പറയുന്നത്. അപ്പം കമൽ എന്ന് പറയുന്നത് ഉറപ്പായിട്ട് എന്താണ്, ഗോവിന്ദിനേക്കാൾ ചെറുതാണ്. അത് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ ആക്ച്വലി ഇതിൻ്റെ 4 ഡേറ്റയേ ഉള്ളൂ. അപ്പോൾ ഇത് തന്നെ ആയിരിക്കും പറയാൻ പറ്റുന്നത് അല്ലേ. പറയാൻ പറ്റാത്തതെന്ന് പറയുന്നത് നമുക്ക് എന്താണ്, നമുക്ക് ഒരാളെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഓക്കെ, നമുക്കിവിടെ നോക്കാം. അടുത്ത ഡേറ്റ ജയന്ത് ഈസ് സെക്കൻഡ് ടോളസ്റ്റ് എമംഗ് ദ 5. ഓക്കെ, ഈ ഒരു ഡേറ്റ പറയാൻ പറ്റില്ല. കാരണം എന്താണ്, ഇവിടെ നമുക്ക് ജയന്തിന്റെ പൊസിഷൻ ഫിക്സ്ഡ് അല്ല. ജയന്ത് ഇവിടെ വരാം, ഇവിടെ വരാം, ഇവിടെ വരാം. ഞാൻ നേരത്തെ പറഞ്ഞു ജയന്തിന്റെ പൊസിഷൻ നമുക്ക് ഫിക്സ് ചെയ്ത് പറയാൻ സാധിക്കത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ജയന്ത് ഈസ് സെക്കൻഡ് ടോളസ്റ്റ് എമംഗ് ദ 5 എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് പറയാൻ സാധിക്കാത്തൊരു ഡേറ്റയാണ്.
അടുത്ത കമൽ ആൻഡ് ജയന്ത് ആർ ഓഫ് സെയിം ഹൈറ്റ്. അതും പറയാൻ പറ്റില്ല, കാരണം നമുക്കിവിടെ കമലിനേക്കാൾ വലുതാണോ ജയന്ത്, കമലിനേക്കാൾ ചെറുതാണോ ജയന്ത്, അതോ ഗോവിന്ദിനേക്കാൾ വലുതാണോ ജയന്ത്, ഇതൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിക്ക് ഇതും പറയാൻ പറ്റില്ല. ലാസ്റ്റ് ഗോവിന്ദ് ആൻഡ് ജയന്ത് ഓഫ് ആ സെയിം ഹൈറ്റ്, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഇത് ആദ്യമേ നമുക്കൊരു ഡേറ്റ് കിട്ടിക്കഴിഞ്ഞു. നമുക്ക് നമ്മുടെ അറേഞ്ച്മെന്റിനകത്ത് ഒരു ഡേറ്റ് ഇതാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതിന് ആൻസർ ബാക്കിയുള്ള നോക്കണ്ട. പക്ഷേ എങ്കിലും ഞാൻ ജസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ എങ്ങനെയാണ് സംഭവം. ഓക്കെ, അപ്പോൾ എന്തിനാണ് നമുക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്? ഇതുപോലത്തെ ഡേറ്റ വരുമ്പോഴത്തേക്കും ഒരാളുടെ ക്വസ്റ്റ്യൻ ഫിക്സഡ് അല്ലാതെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതാണോ അതിനകത്ത് കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട് ആൻസർ എടുക്കാൻ. പലപ്പോഴും ചെയ്യുന്നൊരു മിസ്റ്റേക്ക്, നരനേക്കാൾ വലുതാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ചാടിക്കേറി ഇവിടെ എഴുതി വെക്കുന്ന ഒരു ശീലം എല്ലാവർക്കും ഉണ്ടാണ്. അതൊന്ന് ശ്രദ്ധിക്കാം. നരനേക്കാൾ വലുതെന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് വലുതെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം, തൊട്ട് മുമ്പിലാണെന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ സാധാരണ വരാറില്ല ഓർഡറിങ്ങിനകത്ത്. പക്ഷെ അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് എവിടെ വേണമെങ്കിലും എന്താണ് ജയന്ത് വരാൻ പറ്റും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോവാണ് നമ്മൾ. സെയിം ക്വസ്റ്റ്യൻ തന്നെ, അതിൻ്റെ ഒരു സബ് ക്വസ്റ്റ്യൻ തന്നെ പോയിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എഴുതുവാണ്. എങ്ങനെയായിരുന്നു? ആശിഷ്, ഗോവിന്ദ്, കമൽ, നരൻ. ആശിഷ്, ജയന്ത്, നരൻ. ഓക്കെ, സെയിം ഡേറ്റയാണ് ഞാൻ വരച്ച് വെറുതെ സമയം കളയുന്നില്ല, ഓൾറെഡി നമ്മൾ വരച്ചതാണ്. ക്വസ്റ്റ്യൻ ഹൂ എമംഗ് ദം ഈസ് ദ ഷോർട്ടസ്റ്റ്. ഓക്കെ, അവിടെ ഷോർട്ടസ്റ്റ് ആണെന്ന് ചോദിക്കുന്നത് അത് നമുക്ക് പറയാൻ സാധിക്കും. കാരണം നരനേക്കാൾ വലുതാണ് ജയന്ത്, ആശിനേക്കാൾ ചെറുതാണ് ജയന്ത്. അപ്പോൾ ഇവർക്കിടയിലേ ജയന്ത് വരത്തുള്ളൂ. നരൻ ആയിരിക്കും ഏറ്റവും ബാക്കിലുള്ള ആൾ, അല്ലേ? അതും കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് നമുക്ക് പറയാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സെക്കൻഡ് പൊസിഷനിൽ ഇരിക്കുന്ന ആരെന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, അതായത് ഇപ്പോൾ സെക്കൻഡ് ഷോർട്ടസ്റ്റ് ആരെന്ന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ സെക്കൻഡ് ഷോർട്ടസ്റ്റ് ആരെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ആൻസർ ഒന്നുകിൽ എന്തായിരിക്കണം? കമൽ ഓർ ജയന്ത് എന്നായിരിക്കണം. അല്ലെങ്കിൽ എന്തായിരിക്കണം? കനോട്ട് ബി ഡിറ്റർമൈൻഡ് എന്നായിരിക്കണം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കാം. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പം കമലാണോ ജയന്താണോ ഇവിടെ വരിക, സെക്കൻഡ് ഷോർട്ടസ്റ്റ് വരെ നമുക്ക് അറിയത്തില്ല. കാരണം നരനേക്കാൾ വലുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. ചാടിക്കേരി ജയന്ത് എന്ന് എഴുതി കളയരുത്. കാരണം നരനേക്കാൾ വലുതാണ് ജയന്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് ഇവിടെ എഴുതി കൊണ്ട് വെച്ചാണ് പലരും തെറ്റിക്കാറ്. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ ചോദിക്കാം, നമ്മുടെ കൺഫ്യൂഷൻ ആക്കാനായിട്ട്. അപ്പം കമൽ ഓർ ജയന്ത് ആയിരിക്കും, അല്ലെങ്കിൽ കനോട്ട് ബി ആയിരിക്കും വരിക. ഇല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഡേറ്റ് തരും. അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജയന്ത് ഈസ് ടോളർ ദാൻ കമൽ എന്ന് ജസ്റ്റ് ഒരു ഡേറ്റ് എക്സ്ട്രാ നമ്മുടെ ഈ ക്വസ്റ്റിനകത്ത് എക്സ്ട്രാ തരും. എന്നിട്ട് സെക്കൻഡ് ഷോർട്ടസ്റ്റ് ആരെന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് കമലാണെന്ന് പറയാൻ സാധിക്കും. ഇങ്ങനെയൊക്കെയുള്ള എക്സ്ട്രാ ഡേറ്റ് അതിൻ്റെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ, ഇത് പറയാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റിനിലേക്ക് നമുക്ക് പോവാം. വേറെ ക്വസ്റ്റ്യനാണ്, നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ക്വസ്റ്റിനൊരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റഡി ദ ഗിവൺ സ്റ്റേറ്റ്മെന്റ് ആൻഡ് സെലക്ട് ദ അപ്രോപ്രിയേറ്റ് ആൻസർ ഓപ്ഷൻ ബേസ്ഡ് ഓൺ ദം എന്നാണ് പറഞ്ഞത്. അതായത് ഹൂ ഈസ് ടോളസ്റ്റ്ന്നോ ഹൂ ഈസ് ഷോർട്ടസ്റ്റ്ന്നോ അങ്ങനത്തെ രീതിയിലല്ല ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഡേറ്റ അറേഞ്ച് ചെയ്തിട്ട് ഇതിനകത്ത് നിന്ന് പറയാൻ സാധിക്കുന്നത് എന്താണ്. ഇത് നമ്മൾ തൊട്ട് മുന്നേ കണ്ടതിൻ്റെ ഒരു രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, ഏകദേശം അതേ കൺസെപ്റ്റ്. നമ്മളൊന്ന് അറേഞ്ച് ചെയ്തിട്ട് ഇതിൽ ഏതായിരിക്കും കറക്റ്റ് എന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, നമുക്ക് ആദ്യം ഒന്ന് അറേഞ്ച് ചെയ്യാം. അവിടെ പറഞ്ഞത് വി ഈസ് നോട്ട് ഷോർട്ടർ ദാൻ എ എന്നാണ് പറയുന്നത്. അപ്പോൾ വി ഈസ് നോട്ട് ഷോർട്ടർ ദാൻ, പ്രത്യേകം ശ്രദ്ധിക്കുക, നോട്ട് ഉണ്ട്. നോട്ട് ഷോർട്ടർ ദാൻ എന്ന് വെച്ചാൽ വി എനേക്കാൾ ചെറുതാകില്ല. അപ്പോൾ ഉറപ്പായിട്ടും വി എനേക്കാൾ എന്തായിരിക്കും? വലുതായിരിക്കും, അല്ലേ? അതാണ് ഉദ്ദേശിക്കുന്നത്. വി ഈസ് നോട്ട് ഷോർട്ടർ ദാൻ എ. അടുത്ത ഡി ഈസ് ഷോർട്ടർ ദാൻ വി. ഓക്കെ, എന്താ 1 2 3 ഉണ്ടല്ലോ. ഡി ഈസ് ഷോർട്ടർ ദാൻ വി. ഓക്കെ, ഡി എന്ന് പറയുന്നത് വിനേക്കാൾ ചെറുതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന വിനേക്കാൾ ചെറുതാണ് ഡി. ഞാൻ ഇങ്ങനെ എഴുതാൻ കാരണം എനിക്ക് ആ സെന്റൻസിൽ ഡി ആണോ എ ആണോ വലുതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ വിനേക്കാൾ ചെറുതാണ് എ എന്നുള്ള ഡേറ്റ് എഴുതി, വിനേക്കാൾ ചെറുതാണ് ഡി എന്നുള്ള രണ്ട് ഡേറ്റ് ഒരുമിച്ച് എഴുതിയിരിക്കുകയാണ്. അടുത്ത എ ഈസ് ഷോർട്ടർ ദാൻ ഡി. ഇവിടെ വരുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ആ അറേഞ്ച്മെന്റിലേക്ക് പോകാൻ സാധിക്കുന്നത്. എ ഈസ് ഷോർട്ടർ ദാൻ ഡി, അതായത് വിയും ഡിയും ഡിനേക്കാൾ ചെറുതാണ് ആരെന്ന് പറയുന്നത്, എ എന്ന് പറയുന്നത്. ഓക്കെ, എ ഈസ് ഷോർട്ടർ ദാൻ ഡി. അപ്പോൾ നമുക്ക് എന്തായി, ആ 3 പേരുടെ ഒരു അറേഞ്ച്മെന്റ് ആയി കഴിഞ്ഞു. ഇനി ക്വസ്റ്റ്യൻ എന്താ ചോദിക്കുന്നത് നോക്കാം. ഫസ്റ്റ് ഡി ഈസ് ഷോർട്ടർ ദാൻ എ എന്നാണ് ആദ്യത്തെ ഡേറ്റ. ഡി ഈസ് ഷോർട്ടർ ദാൻ എ അല്ല, എ ഈസ് ഷോർട്ടർ ദാൻ ഡി ആണ്, അല്ലേ? അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വരില്ല. അടുത്ത എ ഈസ് ഷോർട്ടർ ദാൻ വി ആൻഡ് ഡി എന്ന് പറയുന്നുണ്ട്. അത് എ ഈസ് ഷോർട്ടർ ദാൻ വി ആൻഡ് ഡി, വിനേക്കാൾ ഡിനേക്കാൾ ചെറുതാണ് എ, അല്ലേ? അതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്, അല്ലേ? കറക്റ്റ് ആണ്. എ ഈസ് ടോളർ ദാൻ വി, അത് വരില്ല. ഡി ഈസ് ഷോർട്ടർ ദാൻ എ ആൻഡ് വി, അതും വരില്ല. അപ്പോൾ നമുക്ക് അതിനകത്ത് ഒരു ആൻസറിലേക്ക് പോകാം. 3 പേരേ ഉള്ളൂ, അറേഞ്ച് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് പോകാൻ പറ്റുന്നുണ്ട്, അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. നമുക്ക് ഹൂ ഈസ് ടോളസ്റ്റ്, ഹൂ ഈസ് ഷോർട്ടസ്റ്റ് ചോദിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസും ചോദിക്കാം എക്സാമിന് വേണമെങ്കിൽ. ഓക്കെ, ഇതൊക്കെ PYQ തന്നെയാണ് കേട്ടോ, മുൻപ് കാലങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളത് എടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ നമ്മുടെ കോഴ്സ് സ്റ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് എക്സാം ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇനി എക്സാം ഡേറ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. നിങ്ങൾക്ക് അറിയാം ഓൾറെഡി എക്സാംസ് ഡേറ്റ് ഒക്കെ പെട്ടെന്നാണ്, ഒരു ചെറിയ സ്പാൻ ഓഫ് ടൈമിലാണ് നമുക്ക് പറയുന്നത് ഇന്ന ദിവസമാണ് എക്സാം എന്നൊക്കെ. അപ്പോൾ അത്രയും സമയം കൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു കോഴ്സ് കംപ്ലീറ്റ് പഠിച്ച് ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ബേസിക് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് അത് ക്ലാസ്സൊക്കെ
വേണമെങ്കിൽ അല്ലേ മാക്സിമം നിങ്ങൾ ഇപ്പം ബേസിക് ക്ലാസ്സുകൾ താല്പര്യമില്ലാത്തവർ അല്ലെങ്കിൽ ആവശ്യമില്ലാത്തവരുണ്ടായിരിക്കും. കാരണം ഓൾറെഡി പഠിച്ചവർക്ക് കുഴപ്പമില്ല, അവർക്ക് ഈ പ്രാക്ടീസ് സെഷൻസും അല്ലാത്ത കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നിങ്ങൾ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നോക്കുക. എന്തായാലും അതിനകത്ത് മോക്ക് ടെസ്റ്റിലോ അതിനകത്ത് നിങ്ങൾക്ക് അല്ലാത്ത ക്വസ്റ്റൻസ് ഒക്കെ ഒരുപാട് കിട്ടും. GK പഠിക്കാനായാലും കറണ്ട് അഫയേഴ്സ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് സോഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മെൻറ്ററിങ് സപ്പോർട്ടോടെ പഠിക്കണം, അല്ലെങ്കിൽ കുറച്ച് ഡൗട്ടുകൾ ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചോദിക്കാൻ പറ്റണം എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓക്കെ അങ്ങനെ വരണം. അല്ലെങ്കിൽ എന്താ നമ്മളിപ്പം ആപ്പിനകത്തൊരു അഡ്വാൻറ്റേജ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം ഒരു അവസരം അതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പരസ്പരം നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ പഠിച്ചവരുടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കണം. ഡയറക്റ്റ് സാറുമായിട്ട് ചോദിക്കുന്ന മെൻറ്റർ ചോദിക്കുന്ന ഒരുപാട് മടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പരസ്പരം ഫ്രണ്ട്സ് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ചോദിക്കാൻ കുറച്ചുകൂടെ എന്താണ് മടിയിലാണ് ചോദിക്കും. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആപ്പിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ കോഴ്സസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കോൺടാക്ട് നമ്പർ ഒന്ന് നോക്കി വെച്ചേക്കുക. അല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആരെങ്കിലും പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കോൺടാക്ട് കൊടുക്കുക. ഓക്കെ, അവർക്ക് ഒന്ന് വിളിച്ച് ഡീറ്റെയിൽസ് ചോദിക്കാൻ പറയാം. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ കോഴ്സ് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് a question and two statements labeled 1 and 2 are given. You have to decide which statement is or are sufficient to answer the question. Okay, അപ്പോൾ ആക്ച്വലി ഇത് ഓർഡറിങ്ങിൻ്റെ ക്വസ്റ്റൻ ആണ്, പക്ഷേ ഇതൊരു ഡേറ്റ സഫിഷ്യൻസി മോഡൽ ക്വസ്റ്റൻ ആണ്. നമ്മുടെ ഓർഡറിൻ്റെ ക്വസ്റ്റൻ ഒക്കെ നമ്മൾ ചോദിക്കുന്ന സമയത്ത് റാങ്കിങ്ങിൻ്റെ ക്വസ്റ്റൻ ഞാൻ പറഞ്ഞിരുന്നല്ലോ, റാങ്കിൻ്റെ ക്വസ്റ്റൻ ഇടയ്ക്ക് ചോദിക്കാറെന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ക്വസ്റ്റൻസ് ഒക്കെ പലപ്പോഴും ഡേറ്റ സഫിഷ്യൻസിയുടെ ഒരു ഫോമാറ്റിൽ നമുക്ക് ചോദിക്കാറുണ്ട്. നമുക്ക് ഡേറ്റ സഫിഷ്യൻസി ഒരു ടോപ്പിക് ആയിട്ട് ഉണ്ട് ആക്ച്വലി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ ടോപ്പിക്കുകളുടെ ചേർന്നതാണ്. ഓക്കെ, നമ്മുടെ റീസണിംഗ് എന്ന് പറഞ്ഞ് പഠിക്കുന്ന എല്ലാ ടോപ്പിക്കും ഡയറക്ഷൻ, ബ്ലഡ് റിലേഷൻ, കോഡിങ്, റാങ്കിങ്, ഓർഡറിങ്, സിലോയിസം എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്ന എല്ലാ ടോപ്പിക്കുകളും അടങ്ങുന്നതാണ് ഡേറ്റ സഫിഷ്യൻസി എന്ന് പറയുന്നത്. ഇതൊക്കെ ചോദിക്കുന്ന കാര്യമൊന്നുമല്ല, നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാൻ ഏതൊക്കെ ഡേറ്റ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ ഡേറ്റ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ആൻസറിലേക്ക് പോകാൻ സാധിക്കും. ആദ്യത്തെ മാത്രം ഉപയോഗിച്ചാൽ കിട്ടുമോ, അതോ രണ്ടാമത്തെ മാത്രം ഉപയോഗിച്ചാൽ കിട്ടുമോ, അത് രണ്ടുകൂടെ ഒരുമിച്ചെടുത്താലേ കിട്ടുമോ, അത് രണ്ടുകൂടെ ഒരുമിച്ചെടുത്താലും കിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു മോഡൽ ക്വസ്റ്റൻ ആണ് ഡേറ്റ സഫിഷ്യൻസി എന്ന് പറയുന്നത്. അത് ഓർഡറിങ്ങിൻ്റെ ക്വസ്റ്റൻ വരുന്ന സമയത്ത് ഇതുപോലൊരു ക്വസ്റ്റൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് നോക്കാം എന്താ സംഭവം എന്ന്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോൾ എമംഗ് 4 ഫ്രണ്ട്സ് അർജുൻ, പവൻ, നീരജ് ആൻഡ് സുനിൽ ഹൂ ഈസ് ദ ഹെവിയസ്റ്റ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ വെയിറ്റിന്റെ ബേസിലുള്ള അറേഞ്ച്മെന്റ് ആണിത്. അപ്പോൾ ഈ 4 പേര് തന്നിരിക്കുന്നതിൽ ഏറ്റവും ഹെവിയസ്റ്റ് ആരെന്ന് കണ്ടുപിടിക്കണം, അതാണ് നമ്മുടെ ആവശ്യം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഏത് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഏത് ഡേറ്റ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് ആൻസറിലേക്ക് പോകാൻ സാധിക്കും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ഡേറ്റ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഫസ്റ്റ് ഡേറ്റ വെച്ച് മാത്രം ഒന്ന് ചെയ്ത് നോക്കുക. ഫസ്റ്റ് ഡേറ്റ ഇവിടെ നോക്കിയേ, അർജുൻ ആൻഡ് പ്രവൺ ആർ ഓഫ് ദി സെയിം ഹൈറ്റ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അർജുനും പ്രവണും എന്താണ് സെയിം ഹൈറ്റ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും പറഞ്ഞിട്ടുണ്ട്, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ചോദിക്കുന്ന ഹെവിയസ്റ്റ് ആരാണെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ഹൈറ്റ് അല്ല വെയിറ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പം ഹെവിയസ്റ്റ് ആരെന്നാണ് ചോദിക്കുന്നത്, ഏറ്റവും വലുത് ഏറ്റവും വെയിറ്റ് കൂടി ആരെന്നാണ് ചോദിക്കുന്നത്. ഈ ആദ്യത്തിന് ഇടയ്ക്കത്ത് അർജുനും പവനും ഒരേ ഹൈറ്റ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിൽ നിന്ന് ഹെവിയസ്റ്റ് ആരെന്ന് വിളിക്കാൻ പറ്റില്ല. ഓക്കെ, ഉടനെ നിങ്ങൾ ഇതും കൂടെ എടുത്ത് ഒരുമിച്ച് വെച്ച് ചെയ്യാൻ പോകരുത്, നിങ്ങളിത് സെപ്പറേറ്റ് നോക്കുക. ഓക്കെ, രണ്ടാമത്തെ ഡേറ്റ സെപ്പറേറ്റ് നോക്കാം. പവൻ വെയ്സ് മോർ ദാൻ നീരജ്. ഓക്കെ, പവൻ വെയ്സ് മോർ ദാൻ നീരജ് ബട്ട് ലെസ് ദാൻ സുനിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഈ ഡേറ്റ വെച്ച് ഈ രണ്ടാമത് വായിച്ച നിങ്ങളുടെ ഡേറ്റ വെച്ച് മാത്രം ഹെവിയസ്റ്റ് ആരെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. കാരണം നിങ്ങൾക്ക് 4 പേരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, 4 ഫ്രണ്ട്സ്. ഈ ഡേറ്റയ്ക്കകത്ത് അർജുൻ എവിടെ വരും നമുക്ക് അറിയത്തില്ല. ഈ ഒരു സെക്കൻഡ് ഡേറ്റ വെച്ച് മാത്രം ചെയ്ത് നോക്കുകയാണെങ്കിൽ അർജുൻ എവിടെ വരും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഹെവിയസ്റ്റ് ആരെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ ഈ 2 ഡേറ്റ കമ്പൈൻ ചെയ്യുവാണെങ്കിൽ, ഇപ്പം ഈ ഒരു ഡേറ്റ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ വരുന്നത്, അതിനോട് നമ്മൾ ആദ്യത്തെ ഡേറ്റ കമ്പൈൻ ചെയ്യുവാണെങ്കിൽ അർജുനും പവൻ ആർ ഓഫ് ദി സെയിം വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അർജുനും പവനും സെയിം വരും വെച്ചാൽ ഇവിടെ തന്നെ ആയിരിക്കും ആര് വരിക, അർജുൻ വരിക. അപ്പോൾ 4 പേര് അറേഞ്ച് ചെയ്യുന്നതിനകത്ത് സുനിൽ പവനേക്കാൾ വെയിറ്റ് കൂടുതലാണ്, പവനും അർജുനും ഒരേ വെയിറ്റ് ആണ്. അപ്പോൾ അർജുനേക്കാളും വെയിറ്റ് കൂടുതലാണ് സുനിൽ. ഇവർ രണ്ടുപേരെക്കാളും വെയിറ്റ് കുറവായിരിക്കും ആരെന്ന് പറയുന്ന ആൾക്ക്, നീരജ് എന്ന് പറയുന്ന ആൾക്ക്. അപ്പോൾ ഏറ്റവും ഹെവിയസ്റ്റ് ആരെന്ന് ചോദിച്ചാൽ ഇവിടെ ആരായിരിക്കും, സുനിലായിരിക്കും. ആൻസർ ഇമ്പോർട്ടൻസ് ഇല്ല, നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ അതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ 2 ഡേറ്റ കമ്പൈൻ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ആൻസറിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആൻസർ എങ്ങനെ വരും, ബോത്ത് സ്റ്റേറ്റ്മെന്റ് ടുഗദർ ആർ നീഡഡ് ഇതായിരിക്കും. 2 സ്റ്റേറ്റ്മെന്റ് കൂടെ ഒരുമിച്ച് ആവശ്യമുണ്ട് എങ്കിലേ നമുക്ക് എന്ത് പറ്റുള്ളൂ, ആൻസർ അടിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഡേറ്റ സഫിഷ്യൻസി മോഡലായിട്ട് ചോദിക്കുന്നത്. ഓർഡറിൻ്റെ ക്വസ്റ്റ്യൻ നമ്മൾ പലപ്പോഴും കാണുന്ന സമയത്ത് ഡേറ്റ സഫിഷ്യൻസിയുടെ ഓർഡറിൽ അല്ലെങ്കിൽ പാറ്റേണിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക. ഡേറ്റ സഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് പഠിക്കാനുണ്ടെങ്കിലും നമ്മൾ അതിനകത്ത് പഠിക്കുന്നതൊക്കെ ഏകദേശം ഇതേ സാധനങ്ങൾ തന്നെ പഠിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, സെയിം മോഡൽ ക്വസ്റ്റ്യൻ തന്നെയാണ്. അവിടെ നമുക്കിപ്പോൾ 3 സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ടുണ്ട്. ഓക്കെ, 3 സെപ്പറേറ്റ് സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് നോക്കാം. ഹൂ ഈസ് ഷോർട്ടസ്റ്റ് എമംഗ് PQRS ആൻഡ് I. ഓക്കെ, PQRS ആൻഡ് I അല്ല T ആണ് കേട്ടോ, PQRS T എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 5 പേരുണ്ട്. 5 പേരിൽ
ഷോർട്ടസ്റ്റ് എമംഗ് എന്നാണ് ചോദിക്കുന്നത്. ഏറ്റവും ചെറുതായിരുന്നു കണ്ടുപിടിക്കണം. നമുക്ക് ഇതിനകത്ത് ഏത് ഡേറ്റ ഉപയോഗിച്ചാൽ ചെറുത് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം, ഇവിടെ ഇപ്പോൾ 3 ഡേറ്റ ഉണ്ട്. അപ്പോൾ 2 ഡേറ്റ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ ആദ്യത്തെ ഡേറ്റ വെച്ച് വരച്ച് നോക്കുക, എന്നിട്ട് കിട്ടുന്നില്ലെങ്കിൽ രണ്ടാമത്തെ ഡേറ്റ വെച്ച് വരച്ച് നോക്കുക, എന്നിട്ട് കിട്ടുന്നില്ലെങ്കിൽ രണ്ടും കമ്പൈൻ ചെയ്ത് നോക്കുക എന്നാ ഞാൻ പറഞ്ഞത് അല്ലേ. പക്ഷേ 3 ഡേറ്റ വരുവാണെങ്കിൽ നിങ്ങൾ ആദ്യത്തെ മാത്രം വെച്ച് വരയ്ക്കുക, രണ്ടാമത്തെ മാത്രം വെച്ച് വരയ്ക്കുക, മൂന്നാമത്തെ മാത്രം വെച്ച് വരയ്ക്കുക, അങ്ങനെ വരയ്ക്കാൻ നിൽക്കരുത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഈ തന്നിരിക്കുന്നതിനകത്ത് സിംഗിൾ ഡേറ്റാസ് വെച്ച് വരയ്ക്കുന്ന ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഓൺലി സ്റ്റേറ്റ്മെന്റ് 1 ഈസ് സഫിഷ്യന്റ്, ഓൺലി സ്റ്റേറ്റ്മെന്റ് 3 ഈസ് സഫിഷ്യന്റ് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലി കൺസെപ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഡേറ്റ വെച്ച് മാത്രം വരച്ചാൽ കിട്ടാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഈ ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. അതുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക. അല്ലാണ്ട് ആദ്യമേ എടുത്ത് 1 നോക്കുക, 2 നോക്കുക, 3 നോക്കുക, അങ്ങനത്തെ ഓപ്ഷൻസ് ഇതിനകത്ത് ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ ഒന്ന് മാത്രം നോക്കുക കേട്ടോ. ഒന്നാമത് പറയുന്നത് P is taller than T. ഓക്കെ, P is taller than T but shorter than S. ഓക്കെ, but shorter than S. ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. മൊത്തം 5 പേരുണ്ട്, ആകെ 3 പേരെ ഇവിടെ ഉള്ളൂ. നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുമോ ആരാണ് ഏറ്റവും ചെറുതെന്ന്? പറയാൻ പറ്റില്ല. കാരണം ബാക്കി 2 പേരെ കുറിച്ച് എന്തെങ്കിലും ഐഡിയ കിട്ടണം, ഇല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് വെച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തെ വെച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് പറ്റത്തില്ല. അത് നമ്മൾ രണ്ടാമത് നോക്കുന്ന സമയത്ത് ഓൺലി 3 സഫിഷ്യന്റ്. പിന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ 2 ആൻഡ് either 1 or 3 ഉണ്ട്, അതുപോലെ ബോത്ത് 1 and 2 ഉണ്ട്, 1 and 3 ഉണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നോക്കാം ഓൺലി സ്റ്റേറ്റ്മെന്റ് 3. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റ്മെന്റ് 3 വെച്ച് നോക്കുകയാണെന്ന് വിചാരിക്കാം. സ്റ്റേറ്റ്മെന്റ് 3 നോക്കുമ്പോൾ S is taller than R. ഓക്കെ, S is taller than R and P is taller than Q. ഓക്കെ, S is taller than R, അതുപോലെ P is taller than Q. അത്രയും മാത്രം ഡേറ്റ വെച്ച് നമുക്ക് ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിരുന്നു പറയാൻ പറ്റും? ഇല്ല. അപ്പോൾ അതും പറയാൻ പറ്റില്ല. രണ്ടാമത്തെ വെച്ചും പറയാൻ പറ്റില്ല. അടുത്തൊരു ഏതൊരു കിടപ്പുണ്ട്, അതോടെ ഇരുന്നോട്ടെ. നമുക്ക് ഇത് നോക്കാം. ബോത്ത് 1 and 3 സഫിഷ്യന്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബോത്ത് 1 and 3 നമ്മൾ നോക്കുന്നത് 1 ഉം 3 കമ്പൈൻ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം 1 ഉം 3 കമ്പൈൻ ചെയ്ത് ഞാൻ നോക്കുകയാണ്. ഇവിടെ വരുന്ന സമയത്ത് എസ് ആറിനേക്കാൾ വലുതാണ്. ഓക്കെ, അപ്പോൾ എസ് ആറിനേക്കാൾ വലുതാണ്, അതുപോലെ പി യേക്കാൾ വലുതാണ്. അപ്പോൾ എനിക്ക് ആക്ച്വലി ആറും പി നമ്മൾ അറിയാൻ പാടില്ല. ഞാൻ ആറും പി കോമ ഇടുവാണ് കേട്ടോ. പ്രശ്നം പി യേക്കാൾ ചെറുത് ടി എന്നുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ എടുക്കുന്നില്ല. ഞാൻ കമ്പൈൻ ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെ എടുക്കുകയാണ്. എസിനേക്കാൾ ചെറുതാണ് പി എന്ന് നമുക്കറിയാം, പിന്നേക്കാൾ ചെറുതാണ് ടി, എസിനേക്കാൾ ചെറുതാണ് ആറ്. ഞാൻ തൽക്കാലം ഇവിടെ കൊടുക്കുവാണേ, ഇങ്ങനെ കൊടുക്കുകയാണ്. എനിക്ക് അറിയില്ല. പി എന്ന് പറയുന്നത് ക്യൂവിനേക്കാൾ വലുതാണ്. ഓക്കെ, പി എന്ന് പറയുന്ന ആൾ ക്യൂവിനേക്കാൾ വലുതാണ്. ഇങ്ങനെയാ വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആൻസറിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. ഓക്കെ, ഇത് വെച്ച് നമുക്ക് 1 ഉം 3 കമ്പൈൻ ചെയ്യുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആൻസറിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. ഏറ്റവും ഷോർട്ടസ്റ്റ് ആണ് ചോദിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആക്ച്വലി പിയിനേക്കാൾ ചെറുതാണ് ക്യൂവും ടിയും. ബാക്കിയുള്ളവരൊക്കെ എന്താണ്, ഇപ്പോൾ ആറും പിന്നേക്കാൾ ചെറുതാകാൻ വേണമെങ്കിൽ, കാരണം എസിനേക്കാൾ ചെറുതേ പറഞ്ഞിട്ടുള്ളൂ. ഏറ്റവും വലുതാരും ചോദിച്ചിരുന്നെങ്കിൽ ഒരു ആൻസറിലേക്ക് നമുക്ക് പോകാൻ പറ്റും, എസ് ആണെന്ന് പറയാൻ പറ്റും. കാരണം എസിനേക്കാൾ ചെറുതാണ് ആറ്, എസിനേക്കാൾ ചെറുതാണ് പി, പിന്നേക്കാൾ ചെറുതാണ് ക്യൂ, പിന്നേക്കാൾ ചെറുതാണ് ടി. ബാക്കി എല്ലാവരും എസിനേക്കാൾ ചെറുതാണ്. അപ്പോൾ ഏറ്റവും ഹെവിയസ്റ്റ് ആരും ചോദിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും വലുതാരും ചോദിച്ചിരുന്നെങ്കിൽ നമുക്ക് എന്താണ് ബോത്ത് 1 and 2 3 സഫിഷ്യന്റ് നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവിടെ പറയാൻ സാധിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, ഇത് തന്നെയാണ് ആൻസർ. അപ്പോൾ ഇതെന്താ സംഭവം എന്നൂടെ പറഞ്ഞുതരാം. ഓക്കെ, ഈ സ്റ്റേറ്റ്മെന്റ് 2 and either 1 or 3 സഫിഷ്യന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2ഉം 1ഉം കൂടെ കമ്പൈൻ ചെയ്താലും നിങ്ങൾക്ക് ആൻസർ കിട്ടും, 2ഉം 3ഉം കൂടെ കമ്പൈൻ ചെയ്താലും നിങ്ങൾക്ക് ആൻസർ കിട്ടും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, സ്റ്റേറ്റ്മെന്റ് 2 and either 1 or 3 സഫിഷ്യന്റ് ഒരു ഓപ്ഷൻ വരാം. ബാക്കി 3 വന്നില്ലെങ്കിൽ ഇതേ ആൻസർ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് കമ്പൈൻ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ആദ്യം 2 എടുക്കുകയാണ് ഞാൻ. Q is shorter than R എന്ന് പറയുന്നുണ്ട്. Q is shorter than R-നേക്കാൾ ചെറുതാണ് Q. Q is shorter than R but taller than T അല്ലേ, but taller than T. അപ്പോൾ Q എന്ന് പറയുന്നത് T-നേക്കാൾ വലുതാണ്. ഇതാണ് സെക്കൻഡ് ഡേറ്റയ്ക്കകത്തുള്ളത്. ഇതിലേക്ക് ഞാൻ ഫസ്റ്റ് കമ്പൈൻ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ഡേറ്റ കമ്പൈൻ ചെയ്യുമ്പോൾ P is taller than T. ഓക്കെ, ബട്ട് ഷോർട്ടർ ദാൻ എസ് എന്ന് പറയുന്നുണ്ട്. P is taller than T. ടിയേക്കാൾ വലുതാണ് P. ഓക്കെ, ടിയേക്കാൾ വലുതാണ് P ബട്ട് ഷോർട്ടർ ദാൻ എസ്, എസിനേക്കാൾ ചെറുതാണ് P. ഞാൻ ഈ രണ്ട് ഡേറ്റ എടുത്തപ്പോൾ നിങ്ങൾ നോക്കി, ടീനേക്കാൾ വലിയ ആൾക്കാരാണ് Q R, ടീനേക്കാൾ വലിയ ആളാണ് പി എസ്. ഇവരുടെ ഓർഡർ എനിക്കറിയില്ല. പി എവിടെ വരുന്നു, ആർ എവിടെ വരുന്നു, ക്യൂ എവിടെ വരുന്നു, എസ് എവിടെ, അതെനിക്കറിയില്ല. പക്ഷേ ഇവരെല്ലാവരും ഈ 4 പേരും ടീനേക്കാൾ വലുതാണ്. മൊത്തം 5 പേരല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ആരെന്ന് ആൻസർ പറയാൻ പറ്റും, ടി ആണ് എൻ്റെ ഏറ്റവും ഷോർട്ടസ്റ്റ് എന്ന് പറയാൻ സാധിക്കും. എനിക്ക് അറേഞ്ച്മെന്റ് ആക്കാൻ പറ്റില്ല, പക്ഷേ എനിക്ക് ആ രണ്ടാമത്തെയും ഒന്നാമത്തെയും ഡേറ്റ കമ്പൈൻ ചെയ്യുമ്പോൾ, ഇത് രണ്ടും കമ്പൈൻ ചെയ്യുമ്പോൾ എനിക്ക് എന്ത് കിട്ടുന്നുണ്ട്, ഇങ്ങനെ ഒരു ആൻസറിലേക്ക് ടി ആണ് ഏറ്റവും ഷോർട്ടസ്റ്റ് എന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആൻസർ കിട്ടി. ഓക്കെ, ഇനി അടുത്ത നോക്കുന്ന സമയത്ത് എനിക്ക് 2ഉം 3ഉം കമ്പൈൻ ചെയ്ത് നോക്കണം. ഇത് രണ്ടും കമ്പൈൻ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ എനിക്ക് ആദ്യത്തെ ഡേറ്റ ആറ് ക്യൂ ടി ഇതായിരുന്നു രണ്ടാമത്തെ ഡേറ്റ കണ്ടത്. അത് കഴിഞ്ഞിട്ട് എസ് ഇസ് ടോളർ ദാൻ ആർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എസ് ഇസ് ടോളർ ദാൻ എനിക്ക് ഇവിടെ കൊടുക്കാം, എസ് ഇസ് ടോളർ ദാൻ ആർ. ആൻഡ് പി ഇസ് ടോളർ ദാൻ ക്യൂ എന്ന് പറയുന്നുണ്ട്. പി ഇസ് ടോളർ ദാൻ ക്യൂ, ക്യൂവിനേക്കാൾ വലുതാണ് പി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് രണ്ടാമത്തെ മൂന്നര കമ്പൈൻ ചെയ്യുമ്പോൾ ഇങ്ങനെ കിട്ടുന്നത്. അവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ക്യൂവിനേക്കാൾ വലുതാണ് ആറ്, ആറിനേക്കാൾ വലുതാണ് എസ്, ക്യൂവിനേക്കാൾ വലുതാണ് പി, ടീനേക്കാൾ വലുതാണ് ക്യൂ. അപ്പോൾ ഇവരെല്ലാവരും എന്താണ്, ടീനേക്കാൾ വലിയ ആളാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും ഷോർട്ടസ്റ്റ് എന്ന് പറഞ്ഞ ആളാണ്
ടി ആണ്. അപ്പം ഇങ്ങനെ ഈ രണ്ട് രീതിയിൽ കമ്പൈൻ ചെയ്യപ്പെടും, ഒന്നും രണ്ടുകൂടെ കമ്പൈൻ ചെയ്യപ്പെടും, രണ്ടും മൂന്നൂടെ കമ്പൈൻ ചെയ്യപ്പെടും, നമുക്ക് എന്തുണ്ട് സെപ്പറേറ്റ്ലി ആൻസർ അടിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ സ്റ്റേറ്റ്മെന്റ് 2 ആൻഡ് എയ്തർ 1 or 3 സഫീഷ്യന്റ് എന്നൊരു ആൻസറിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏതർ ഓർ കേസ് വരുന്നത് ഡേറ്റാ സഫീഷ്യൻസിക്ക് ഇടയ്ക്കിടയ്ക്ക് കയറി വരാറുണ്ട്. അപ്പോൾ ആ കേസുകളൊക്കെ ഒന്ന് പഠിച്ച് വെച്ചേക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഓർഡറിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ നമുക്ക് വരിക. ഓക്കെ, മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഓർഡറിംഗ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ടോപ്പിക്കാണ്. അപ്പോൾ ആ ഒരു സംഭവം ഡേറ്റാ സഫീഷ്യൻസിക്കകത്ത് വരുന്ന സാധനമാണ്. നിങ്ങൾ അവസാനത്തെ 2 ക്വസ്റ്റ്യനിലായിരിക്കും നിങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരിക്കുക, എന്താണെന്നൊരു ഐഡിയ കുറവ്. അതൊന്നും എന്ത് ചെയ്യുക, നല്ലപോലെ പഠിക്കുക. ഡേറ്റാ സഫീഷ്യൻസി ടോപ്പിക്കാണ് നമ്മൾ ക്ലാസ് പോകുന്നുണ്ട്, അവിടെ എല്ലാ ടോപ്പിക്കും കവർ ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഓർഡറിങ്ങിൻ്റെ കൺസെപ്റ്റുകളും പറയും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഏതോ വരുന്ന കൺസെപ്റ്റ്, ഡേറ്റാ സഫീഷ്യൻസി എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ബേസിക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് എത്രയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലായ്പ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഓൾറെഡി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നുള്ള വിശ്വാസത്തിൽ എല്ലാവരും നല്ലപോലെ പഠിക്കുക. മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങളുടെ എഫേർട്ട് ഇടുക ഇപ്പോൾ ഈ ഒരു സമയത്ത്. കാരണം നമുക്ക് ഇനി ഒരു അടുത്തൊരു എക്സാം എന്ന രീതിയിൽ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. എല്ലാ വർഷവും റെയിൽവേ വിളിക്കുമെന്ന് പറയുന്നുണ്ട്, പക്ഷേ നമുക്ക് ഈ വിളിക്കുമ്പോഴത്തേക്ക് എത്ര വേക്കൻസി ഉണ്ടാവും, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എത്ര കൂടുതലായിരിക്കും കുറവായിരിക്കും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ വെറുതെ അടുത്തൊരു ഒരു ടൈമിലേക്ക് നമ്മൾ വെറുതെ ടൈം ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ പ്രശ്നം വേറൊന്നുമല്ല, നിങ്ങളിപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്നവരും അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയവരൊക്കെ ആയിട്ടാണ് കോമ്പറ്റീറ്റ് ചെയ്യാം. ഇനി ഒരു വർഷം നിങ്ങൾ കളയുവാണെങ്കിൽ ഇനി പുതിയ വരുന്ന ആൾക്കാരോട് നിങ്ങൾ കോമ്പറ്റീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ വർഷത്തെ എക്സാം തന്നെ ക്രാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഓൾ ദ ബെസ്റ്റ്. എല്ലാവരും നല്ലവരെ പഠിക്കുക. ഓക്കെ, താങ്ക് യു.